ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ വിതരണക്കാരായ റഷ്യ, തെറിപ്പിച്ചത് സൗദി അറേബ്യ. മെയ് മാസത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ വിതരണക്കാരായ റഷ്യ. സൗദി അറേബ്യയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിവിട്ടാണ് റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ എണ്ണ വിതരണക്കാരായി മാറിയത്. ഇറാഖാണ് ഒന്നാമത്. മെയ് മാസത്തിൽ ഇന്ത്യൻ റിഫൈനേഴ്സിന് പ്രതിദിനം 899,000 ബാരൽ റഷ്യൻ എണ്ണ ലഭിച്ചുവെന്നാണ് വ്യാപാര സൂചികളിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതുവരെയുള്ള ഒരു മാസത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. ഏപ്രിലിൽ ഇത് 27,700 ആയിരുന്നു. ഉക്രൈനിലെ അധിനിവേശത്തിന് പിന്നാലെ റഷ്യക്കെതിരായ പാശ്ചാത്യ ഉപരോധങ്ങൾ പല എണ്ണ ഇറക്കുമതിക്കാരെയും മോസ്കോയുമായുള്ള വ്യാപാരം ഒഴിവാക്കാൻ പ്രേരിപ്പിച്ചിരുന്നു. ഇതോടെ കുറഞ്ഞ വിലയ്ക്ക് മറ്റു രാജ്യങ്ങൾക്ക് എണ്ണ നൽകാൻ റഷ്യ നിർബന്ധിതമായിരുന്നു. ഇതോടെ ഉയർന്ന ചരക്ക് ചെലവ് കാരണം അപൂർവമായി റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യൻ റിഫൈനറുകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് വാങ്ങാനുള്ള അവസരം കൈവന്നു. മെയ് മാസത്തിൽ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ ഏകദേശം 16.5% റഷ്യൻ ഗ്രേഡുകളാണ്. മിഡിൽ ഈസ്റ്റിൽ ഇത് ഏകദേശം 59.5% കുറഞ്ഞു. കഴിഞ്ഞ മാസം ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതിയിൽ ആഫ്രിക്കൻ എണ്ണയുടെ വിഹിതം ഏപ്രിലെ 5.9% നിന്ന് 11.5% ഉയർന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ഡീസൽ, ജെറ്റ് ഇന്ധനം എന്നിവയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കണമെങ്കിൽ നൈജീരിയൻ അങ്കോളൻ ഗ്രേഡുകൾ ആവശ്യമാണ്. കോവിഡുമായി ബന്ധപ്പെട്ട അടച്ചുപൂട്ടലുകൾ കാരണം ചൈന അങ്കോളൻ ഗ്രേഡുകളുടെ ഇറക്കുമതി വെട്ടിക്കുറച്ചിരുന്നു. അതിനാൽ ഈ ബാരലുകളിൽ ചിലത് യൂറോപ്പിലേക്കും ചിലത് ഇന്ത്യയിലേക്കും പോകുന്നു. റെഫിനിറ്റീവ് അനലിസ്റ്റ് എഹ്സാൻ ഉൽ ഹഖ് പറയുന്നത് ഇങ്ങനെയാണ്. വില കുറഞ്ഞ റഷ്യൻ ബാരലുകളുടെ ലഭ്യതയ്ക്ക് പുറമെ മിഡിൽ ഈസ്റ്റേൺ ഓയിലിന്റെ ഉയർന്ന ഔദ്യോഗിക വിൽപ്പന വിലയും നൈജീരിയൻ ക്രൂഡ് വാങ്ങാൻ ഇന്ത്യൻ റിഫൈനർമാരെ പ്രേരിപ്പിച്ചു. മെയ് മാസത്തിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി മൊത്തം 4.98 ദശലക്ഷം BPD ആയിരുന്നു. ഇത് 2020 ഡിസംബറിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണ്. സംസ്ഥാന റിഫൈനർമാർ വർദ്ധിച്ചു വരുന്ന പ്രാദേശിക ആവശ്യം നിറവേറ്റുന്നതിനായി ഉൽപ്പാദനം ഉയർത്തിയപ്പോൾ സ്വകാര്യ റിഫൈനർമാർ കയറ്റുമതിയിൽ നിന്നുള്ള നേട്ടത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. മെയ് മാസത്തിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി മുൻമാസത്തേക്കാൾ 5.6% ഒരു വർഷത്തേക്കാൾ ഏകദേശം 19% വർദ്ധിച്ചു. അതേസമയം മോസ്കോയിൽ നിന്നുള്ള ഇറക്കുമതി രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള ആവശ്യത്തിന്റെ ഒരു ഭാഗം മാത്രമാണെന്നും പെട്ടെന്നുള്ള നിർത്തൽ ഉപഭോക്താക്കളുടെ ചിലവ് വർദ്ധിപ്പിക്കുമെന്നും പറഞ്ഞാണ് വില കുറഞ്ഞ റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെ ഇന്ത്യ ന്യായീകരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.